വിശുദ്ധ പൗലോസ്ലിഹ കൊരിന്തോസുകാർക്ക് എഴുതിയ ഒന്നാം ലേഖനം നാലാം അധ്യായം ഇരുപതാം തിരുവചനം. ദൈവരാജ്യം വാക്കുകളിലല്ല ശക്തിയിലാണ്. സുവിശേഷത്തിൽ നാം വായിക്കുന്നു, സ്നാപക യോഹന്നാൻ്റെ നാളുകൾ മുതൽ ഇന്നുവരെ സ്വർഗരാജ്യം ബലപ്രയോഗത്തിന് വിഷയമായിരിക്കുന്നു, ബലവാന്മാർ അത് പിടിച്ചെടുക്കുന്നു. മത്തായി 11:12. ഇന്നത്തെ ചിന്താവിഷയം ദൈവരാജ്യവും ബലവാന്മാരുമാണ്. കായികം, സാമ്പത്തികം, സൗന്ദര്യം, അധികാരം തുടങ്ങിയ ലോകത്തിൻ്റെ ഭാഷയിലെ ബലത്തെക്കുറിച്ചല്ല, പാപത്തിൻ്റെ സുഖസന്തോഷങ്ങളോട് നോ എന്ന് പറയുവാനുള്ള മനസ്സിൻ്റെ ഇച്ഛാശക്തിയെക്കുറിച്ചാണ് വചനം നമ്മോട് സംസാരിക്കുന്നത്. ഉദാഹരണത്തിന്, മദ്യം ഇനി മുതൽ കഴിക്കുന്നില്ല എന്ന് തീരുമാനമെടുക്കുന്ന മദ്യപാനിക്ക് മദ്യം കഴിക്കുവാനുള്ള സന്ദർഭം ഒത്തുവരുമ്പോൾ മദ്യം കഴിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനമെടുക്കാനുള്ള ഒരു ദ്വന്ദ്വ യുദ്ധം അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നടക്കുന്നുണ്ട്. ഈ യുദ്ധത്തിൽ മദ്യം കഴിക്കുന്നില്ല എന്ന തീരുമാനത്തിൽ തന്നെ അദ്ദേഹത്തിന് ഉറച്ചു നിൽക്കാൻ സാധിച്ചാൽ സ്വർഗം അദ്ദേഹത്തെ ശക്തിമാൻ എന്ന് വിളിക്കും. എല്ലാ തിന്മകളോടും ഏത് സാഹചര്യത്തിലും നോ എന്ന് പറയുവാനുള്ള ചങ്കൂറ്റത്തെയാണ് ദൈവരാജ്യം വാക്കുകളിലല്ല ശക്തിയിലാണ് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാനം. ആത്മനിയന്ത്രണത്തിൻ്റെ ആത്മാവായ പരിശുദ്ധാത്മാവേ, എന്നിൽ ഒന്ന് നിറയണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ.